റായ്ബറേലിയിലെ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ വയനാട്ടുകാർക്ക് പറയാനുള്ളത് എന്താണെന്ന് കൂടി കേൾക്കണം. കാരണം രണ്ടാംഘട്ട വോട്ടെടുപ്പിൽ വയനാട്ടിൽ മത്സരിച്ച് അഞ്ചാം ഘട്ട വോട്ടെടുപ്പിൽ റായ്ബറേലിയിൽ മത്സരിക്കാൻ പോവുകയാണ് രാഹുൽ ഗാന്ധി. നമുക്ക് വയനാട്ടിലേക്ക് പോകാം. ഇതിപ്പോൾ ഒരു മോക്കറിയായിട്ട് തോന്നുന്നുണ്ട് എനിക്ക്. കാരണം ഇങ്ങനെ രണ്ട് സ്ഥലത്ത് മത്സരിക്കുന്നുണ്ടെങ്കിൽ വയനാടിനെ ഒരു ലോക്കൽ നേതാവിന് വിട്ടുകൊടുക്കുന്നതായിരുന്നു നല്ലത്. ഇതിപ്പോൾ ജയിക്കുകയാണെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും വയനാട് സീറ്റ് രാജിവെക്കും. പിന്നീട് നമ്മൾ തെരഞ്ഞെടുപ്പിനെ വീണ്ടും നേരിടണം. ഒട്ടും ആത്മാർത്ഥത ഇല്ലാത്തൊരു സമീപനമായിരുന്നു എന്നുള്ളത് തെളിയിച്ചിരിക്കുക. ഒരു ദേശീയ നേതാവാണല്ലോ, രണ്ട് സ്ഥലത്ത് മത്സരിക്കുന്ന ഒരു നല്ല കാര്യം തന്നെയാണ്. വയനാട്ടുകാർക്ക് ബുദ്ധിമുട്ടല്ലേ അത്? കാരണം എന്ന് പറഞ്ഞാൽ അവിടെയും ജയിച്ച് ഇവിടെയും ജയിച്ച് പിന്നെ ഇവിടെ ഒഴിയുന്നു പറയുന്നുണ്ട്. ഇവിടെ നിന്ന് ഒഴിയുന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇലക്ഷൻ നടത്തണം, സാമ്പത്തിക ബുദ്ധിമുട്ട്. ഇത് ഒരു വഞ്ചനയുടെ പ്രശ്നമല്ല, തീർച്ചയായിട്ടും ഇത് രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പില് ജനങ്ങൾക്കൊരു ബാധ്യത വരുത്തി വെക്കുന്ന ഒരു പ്രക്രിയ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അനിവാര്യമാണ്. ഇവിടെ മത്സരിക്കേണ്ടിയിരുന്നല്ലോ, ഇവിടെ മത്സരിച്ചാൽ മതിയായിരുന്നു. നല്ല കാര്യമല്ലേ, അത്രയും പെട്ടെന്ന് നമുക്ക് ബിജെപിന്റെ മോദിന് പുറത്താക്കണം കാഴ്ചപ്പാട് നമുക്കല്ലേ. അപ്പോ നമുക്ക് ഇന്ത്യ മെയിനായിട്ട് വേണ്ട. വയനാട് ഒഴിവാക്കിയാലും കുഴപ്പമില്ല, രാഹുൽഗാന്ധി പ്രധാനമന്ത്രിയായിട്ട് വരണം എന്നാണ് നമ്മുടെ ആഗ്രഹം. ഇവിടെ തോറ്റു വന്നുള്ള പേടി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ജയിക്കുന്ന ഉറപ്പുണ്ടെ നിൽക്കണ്ട, എവിടെ ഒന്നും എന്താ പോലെ, ഏതായാലും ഒരു മെമ്പർ ഒരു അംഗത്തല്ലേ വിട്ടുള്ളൂ, അതുകൊണ്ടാണ് പേടി ഉണ്ടായിരുന്നത്. ജയിക്കും, വേറെ എന്താ, വേറെ പാലം എടുത്താനാ, വേറെ ആരും കോൺഗ്രസ് ഇല്ലാതാണോ? ഇല്ല എന്നില്ല, ഗ്രൂപ്പിൽ നിൽക്കണേ നമുക്ക് രാഷ്ട്രീയ മര്യാദയില്ലായ്മയുടെ കാര്യമുണ്ട്. കാരണം കഴിഞ്ഞ തവണ അദ്ദേഹം മത്സരിക്കുമ്പോൾ അമേഠിയിലും വയനാട്ടിലും മത്സരിക്കുന്നു എന്നുള്ള വ്യക്തമായ ചിത്രം. അദ്ദേഹം നേരത്തെ തന്നെ വേറെ എവിടെയും മത്സരിക്കുന്നില്ല എന്ന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് നേതൃത്വം കൊടുക്കുന്ന കൽപ്പറ്റ എം എൽ എ അടക്കമുള്ള ആളുകൾ എല്ലാ വേദികളിലും ജനങ്ങളോട് ആവർത്തിച്ച് പറഞ്ഞത് ഇവിടെ അദ്ദേഹം ഇവിടെ മാത്രം, വയനാടാണ് അദ്ദേഹത്തിന്റെ കുടുംബം, വയനാട്ടിൽ മാത്രം എന്ന് പറഞ്ഞിരുന്നു. തീർച്ചയായും ഒരാൾക്ക് രണ്ട് സ്ഥലത്ത് മത്സരിക്കാനുള്ള അവകാശങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അത് നേരത്തെ വ്യക്തമായി മത്സരിക്കുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ മര്യാദയാണ്. അപ്പോൾ ആ രാഷ്ട്രീയ മര്യാദ വയനാട്ടിലെ ജനങ്ങളോട് കാണിച്ചില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.